ഏത് കാലമാണിപ്പോൾ എന്ന് നമ്മൾ ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറയും നല്ല മഴ, അപാര മഴ, ഒരു രക്ഷയില്ല. വെയിലാണെങ്കിലോ അതിഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല. വീടിനകത്തും പുറത്തും നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഈ എപ്പോഴും പറയുമ്പം അതിഭയങ്കരം ഭയങ്കരം എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടോടുകൂടി കാണുന്നത്. ശരിക്കും ഈ ബുദ്ധിമുട്ട് എവിടെയാണ്? മഴയ്ക്കാണോ വെയിലിനാണോ? ആർക്കാണ് ഈ ബുദ്ധിമുട്ട്? നമുക്ക് നോക്കാം. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ടെൻഷനുകൾ അനുഭവിക്കുന്ന ആളുകളാണ്. ചെറിയവർക്ക് ചെറിയ പ്രശ്നം, വലിയവർക്ക് വലുതും ചെറുതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ എല്ലാ ജീവിതത്തിലും നമ്മളെ കൊച്ചും വലുതുമായിട്ട് എല്ലാ പ്രശ്നങ്ങളുമുണ്ട്. ഒരിക്കലും പ്രശ്നം ഒഴിഞ്ഞിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? നമ്മൾ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ, ഒറ്റ കാര്യം നമുക്ക് ജീവിതത്തിന് വളരെ രസകരമായിട്ട് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് വേണ്ടത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രസൻറ്റിൽ വർത്തമാനകാലത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. നമ്മളൊരു ചായ ഇടുവാണെന്ന് വിചാരിക്കുക. ചായ ഇടുമ്പോഴത്തേക്കും ആ തേയിലപാത്രം അല്ലെങ്കിൽ ചായപാത്രം എടുത്ത് വയ്ക്കുന്നത് മുതൽ വെള്ളം തിളയ്ക്കുന്നു. അപ്പോൾ നമ്മൾ അതിലേക്ക് നോക്കി വളരെ സാവകാശം തേയിലേക്ക് ഇട്ടു. നമ്മളത് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് എത്ര തിരക്കാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ മൈൻഡ്ഫുള്ളായിട്ടൊരു ചായ ഇട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കുടിച്ചു നോക്കുക. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ആ ഒരു പ്രാക്ടീസാണ് സത്യത്തിൽ പ്രസൻറ്റിൽ ജീവിക്കുക. നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുള്ള പ്രസൻറ്റ് മീൻസ് ഗിഫ്റ്റിൽ കിട്ടുന്ന വർത്തമാനകാലത്തിൽ ജീവിക്കാൻ പഠിപ്പിക്കുന്ന ട്രെയിനിങ് ആണ് ആക്ച്വലി യോഗ എന്നുള്ളത്. അല്ലാതെ വണ്ണം കുറയ്ക്കുവാനോ ഫ്ലെക്സിബിളാക്കി മാക്സിമം ബോഡി ഫിറ്റാക്കി സ്ട്രെസ് ചെയ്ത് നമ്മളെ പല പോസ്റ്റേഴ്സിൽ നിൽക്കുന്നതല്ല യോഗ. അത് നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ്. അങ്ങനെ രസകരമായി ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും നമ്മുടെ ഷീ യാത്രയിൽ ഷീനസിൻ്റെ ഈ ഒരു കൂട്ടായ്മയിൽ പങ്കാളികളാകാം. ഇന്ന് നമ്മളുടെ 45-ാമത്തെ ബാച്ച് തുടങ്ങി കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. കാരണം എന്നെ വിശ്വസിച്ച് 1 മുതൽ 45 വരെ ആളുകൾ എത്തുക. അതും ഓൺലൈനിൽ എന്നെ കാണാത്ത, എന്നെ അറിയാത്ത, വെറും പരിചയത്തിൻ്റെ പേരിൽ മാത്രം ജോയിൻ ചെയ്ത എല്ലാവരോടും ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മൾ ഒരുമിച്ചാണ് ഇനി യാത്ര ചെയ്യുന്നത്. ഇനിയും ഒരുപാട് സ്ത്രീകളിലേക്ക് കുഞ്ഞുങ്ങളിലേക്കൊക്കെ നമ്മുടെ ഈ ഒരു സന്ദേശം എത്താനുണ്ട്. എന്നെ കാണുന്ന കേൾക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും യോഗയെ നിങ്ങൾ അടുത്തറിയുക. വെറും ഒരു വെയ്റ്റ് ലോസ് പ്രോഗ്രാമായിട്ട് ഇതിനെ കാണാതിരിക്കുക. നമ്മൾ മൈൻഡിനെ, മനസ്സിനെ നമ്മൾ ആദ്യം സെറ്റാക്കി വയ്ക്കുന്നത്. കാരണം നമ്മുടെ മനസ്സാണെങ്കിൽ എല്ലാം. ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിനെ ഒന്ന് മാനേജ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ ഈസി ഗോയിങ് ആയിട്ട് മാറും. അങ്ങനെ എല്ലാവർക്കും ഏറ്റവും നല്ല ദിവസമായിരിക്കട്ടെ. മഴയെ കുളിരായിട്ടും വെയിലിനെ തണലായിട്ടും ഒക്കെ മാറ്റാനുള്ള മൈൻഡ് സെറ്റ് നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്നു. അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ. താങ്ക് യു.